ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ആനന്ദീസ് കിച്ചൻ. ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു കൊണ്ടുള്ള പൊടിമാസാണ്. ചക്കക്കുരു പൊടിമാസ്. അതിൻ്റെ വേണ്ട ഇൻഗ്രീഡിയൻസ്: ഇത് ചക്കക്കുരു ഉപ്പും മഞ്ഞളും കൂടിയിട്ട് നല്ലോണം കുക്കറിലിട്ട് വേവിച്ച് വെച്ചതാണിത്. ഇതിപ്പോൾ ഞാൻ കൈകൊണ്ട് ഇങ്ങനെ പൊടിച്ചതാണ്. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് ഒരു സവാള ചെറുതായി മുറിച്ച് വെച്ചത്, കുറച്ച് ഇഞ്ചി, 2 പച്ചമുളക്, ഇതെല്ലാം കൂടി വറലിട്ടിട്ട് നമ്മൾ മുട്ട വറുക്കുന്ന മാതിരി ഇതൊക്കെ വറലിട്ടിട്ട് ഇതും കൂടി ഇടുക. ഇത് ചെറിയ വറവ് തന്നെയാണ്, പക്ഷേ അതിന് പൊടിമാസ് എന്ന് പറയും. ചക്കക്കുരു പൊടിച്ചതുകൊണ്ട് ചക്കക്കുരു പൊടിമാസ് എന്ന് പറയും. ഞാനിത് ഇനി വഴറ്റിയിട്ട് കാണിച്ചു തരാം. പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കുറച്ച് കടുകുണ്ട്. കടുക് പൊട്ടുമ്പോൾ ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ച് കടുക്, സവാള, മുറിച്ചിട്ട് ഒരു 2 പച്ചമുളക് ചെറുതായി മുറിച്ചിട്ട് ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കരിവേപ്പില. ഇതൊന്ന് നല്ലോണം വഴറ്റി വന്നാൽ, വേറെ ഇതിന് കാര്യമായിട്ടൊന്നുമില്ല. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് വേവിച്ചതായതുകൊണ്ട് ഉപ്പ് അങ്ങനെ വേണ്ടി വരില്ല. നോക്കിയിട്ട് ബ്രൗൺ നിറം ആകണ്ട, കുറച്ച് ലൈറ്റായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആയിക്കഴിഞ്ഞാൽ ഇത് ചക്കക്കുരുവിനെ കൊണ്ടും പൊടിമാസ് ഉണ്ടാക്കും, ഉരുളക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കും. ചക്കക്കുരു പൊടിച്ചത് ഇതിൽ ചേർക്കുക. ചില കുരു നല്ല കുരു ആണെങ്കിൽ നല്ലോണം പൊടി പോലെ ഉണ്ടാവും. കുരു അത്ര നന്നായിട്ടില്ല, അതുകൊണ്ടാണ് പൊടി പോലെ ആകുന്നത്. വേറെ കാര്യമായിട്ടൊന്നുമില്ല, ഇതേ ഉള്ളൂ ഇതിൻ്റെ പണി. പക്ഷേ ചക്കക്കുരു പൊളിച്ച് കുക്കറിലിട്ട് വേവിച്ച് വെക്കേണ്ട ഒരു പണിയാണ് കുറച്ച് കൂടുതൽ. ചക്കക്കുരുവിൻ്റെ ചുവപ്പൊന്നും കളഞ്ഞില്ല, മേലത്തെ തോല് മാത്രമേ പോക്കുകയുള്ളൂ. ഇത് ഇതിന് കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ഇതിൽ ചേർക്കാം. നല്ലോണം ഇളക്കി ഇത് റെഡിയായി. ചോറിൻ്റെ കൂടെ വറവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണിത്.
കഴിഞ്ഞ് ഇനി സെർവിങ് ഡിഷിൽ സെർവ് ചെയ്യാം. നമ്മൾ പൊടിമാസ് റെഡിയായി. ഇതിന് കുറച്ച് മല്ലിയില, കുറച്ച് അത്രയും വേണ്ട, കുറച്ചേ വേണ്ടു. ഇത് റെഡിയായി കഴിഞ്ഞു. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ഒന്ന് അനാമിൽ ചെയ്യുക. പുതിയ ഡിഷുമായി വരുന്നവരെ സ്റ്റേ അറ്റ് ഹോം. ബൈ.